ആരോപണങ്ങൾ അവസാനിക്കാതെ കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാനപാത നവീകരണ പ്രവൃത്തി. മുക്കത്തിനും ഓമശ്ശേരിക്കുമിടയിലുള്ള ഡ്രെയിനേജ് നിർമ്മാണത്തെക്കുറിച്ചാണ് ആരോപണമുയരുന്നത്. പഴയ ഉറപ്പില്ലാത്ത സ്ലാബുകളാണ് ഈ ഭാഗങ്ങളിൽ ഡ്രെയിനേജിന് മുകളിലിട്ടത് എന്നാണ് നാട്ടുകാരുടെ പരാതി. ശനിയാഴ്ച രാവിലെ കാപ്പുമലയിൽ ടിപ്പർ ലോറി ഡ്രെയിനേജിന് മുകളിലിട്ട സ്ലാബ് തകർന്ന് അപകടത്തിൽപ്പെടുകയായിരുന്നു. കൊയിലാണ്ടി എടവണ്ണ സംസ്ഥാനപാത നവീകരണം ആരംഭിച്ച അന്നു മുതൽ പ്രവൃത്തിയിൽ അശാസ്ത്രീയത ആരോപിച്ച് ആരോപണങ്ങളും ആരംഭിച്ചതാണ്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ മുക്കത്തിനും ഓമശ്ശേരിക്കുമിടയിലുള്ള ഡ്രെയിനേജ് നിർമ്മാണത്തെക്കുറിച്ചാണ് ആരോപണം. ശനിയാഴ്ച രാവിലെയാണ് കാപ്പുമലയിൽ സഫ ക്രഷറിലേക്ക് വന്ന ടിപ്പർ ലോറി ഡ്രെയിനേജിന് മുകളിലിട്ട സ്ലാബ് തകർന്ന് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ ആളപായമില്ലെങ്കിലും ലോറിക്ക് സാരമായ കേടുപാടുകൾ പറ്റി. പഴയ ഉറപ്പു കുറഞ്ഞ സ്ലാബുകളാണ് ഈ ഭാഗങ്ങളിൽ ഡ്രെയിനേജിന് മുകളിലിട്ടത് എന്നാണ് നാട്ടുകാരുടെ പരാതി. നിരന്തരമായി ഇവിടെ പ്രശ്നങ്ങളാണ്. കാരണം ഈ ഡ്രെയിനേജ് വർക്കുകൾ നല്ല രീതിയിലല്ല നടത്തിയിട്ടുള്ളത്. ഈ സഫ ക്രഷറിലേക്ക് കയറുന്ന റോഡിൻ്റെ ഭാഗമാണ് നമ്മൾ ഈ കാണുന്നത്. ഈ ടണ്ണ് കണക്കിന് ഭാരം വഹിച്ചുകൊണ്ട് ലോഡ് കയറേണ്ട റോഡാണ്. ഒരു തീരെ തിക്നെസ് ഇല്ലാത്ത സ്ലാബ് ഇട്ടുകൊണ്ട് ഇപ്പോൾ വണ്ടി ഒരാൾക്ക് പറ്റി എന്താ സംഭവിക്കുക, വലിയ അപകടത്തിൽ നിന്നപ്പോൾ വണ്ടി ഒഴിവായിട്ടുള്ളത്. തിരുവനന്തപുരം ആസ്ഥാനമായ ശ്രീധന്യ കൺസ്ട്രക്ഷൻസ് ആണ് റോഡിൻ്റെ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്തുന്നത്. റോഡ് പ്രവൃത്തി ആരംഭിച്ചതോടെ തന്നെ നിരവധി പരാതികളാണ് നാട്ടുകാർ പ്രവൃത്തിയിൽ ആരോപിച്ചിരുന്നത്. കാര്യമായി ഡ്രെയിനേജിനെ കുറിച്ച് തന്നെയായിരുന്നു പലപ്പോഴും ഉയർന്നിരുന്ന പരാതിയും. ന്യൂസ് ബ്യൂറോ മുക്കം.